നമ്മുടെ പുതിയൊരു വീഡിയോയിലൊക്കെ എല്ലാവർക്കും നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വോൾക്കാനോ ഉണ്ടാക്കാൻ പോവാം. അപ്പോൾ വോൾക്കാനോ പൊട്ടി വരുന്നൊരു വീഡിയോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ ആ വീഡിയോയിലോട്ട് പോകാം. അളവിൽ ഒരു PVC പൈപ്പ് മുറിച്ചെടുക്കണം. അളവിൽ PVC പൈപ്പ് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കിലോട്ട് നമുക്ക് അടിഭാഗത്ത് നമുക്ക് ഇരുന്ന് വെച്ച് കണക്ട് ചെയ്തു. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മളിടുന്ന സോളാപ്പൊടി പോകാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ഇതിങ്ങനെ മതി. അപ്പോൾ നമുക്കിനി മണ്ണും ചെളിയൊക്കെ വേണം. അപ്പോൾ നമുക്കത് എടുക്കാൻ പോയി. അപ്പം മച്ചാൻ നമ്മളിത് ഈ പ്ലൈവുഡിൻ്റെ പുറത്താണ് നമ്മളിപ്പം വോൾക്കാനോ സെറ്റ് ചെയ്യാൻ പോകണം. അപ്പം അതിനുവേണ്ടി നമ്മളിപ്പോൾ ഇത് വെള്ള മണ്ണും ചെളിയും ചെളിയും സാധാ മണ്ണും കൂടെ കറന്ന മണ്ണും കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്. മേളിൽ കിടക്കുന്ന വെള്ള മണ്ണ് നമുക്കപ്പം അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളമൊക്കെ ഒഴിച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കല്ലും കക്കയെല്ലാം ഉണ്ട്. അത് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പോവുക. നിറച്ച് വേരാണല്ലോ. അതിൻ്റെ സെറ്റ് ഇട്ട് കൊടുക്കാം. പോകാതിരിക്കാൻ നമ്മുടെ വോൾക്കാനോ ഏകദേശം സെറ്റാണ്. നമുക്ക് ചെറിയ ചെറിയ ചെടിയെ കൂടെ കുത്തി കൊടുക്കാം. സൈഡിൽ വരെ ചെടി വരുവാണ്. ചെറിയ അല്ല ചെറുതിൻ്റെ അടി മരമൊന്നും കിളിക്കത്തില്ല. അപ്പം മച്ചന്മാരെ നമുക്ക് നേരെ ഇതൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത് നമ്മുടെ സോഡാപ്പൊടിയാണ്. അപ്പോൾ സോഡാപ്പൊടി നമ്മുടെ ഈ PVC പൈപ്പിനുള്ളിലോട്ട് ഇട്ട് കൊടുക്കുക. രണ്ട് കല്ല് ഇഷ്ടമല്ല. സോഡാപ്പൊടി നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് മൊത്തം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇപ്പം ചിലപ്പോൾ പൊട്ടുമായിരിക്കും. പൊട്ടി നമ്മുടെ വോൾക്കാനോ പൊട്ടി ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മുടെ ഇന്നത്തെ എക്സ്പെരിമെൻറ്റ് എന്തായാലും സക്സസ് ആയിട്ടുണ്ട്. നമ്മൾ മറ്റേ സോഡാപ്പൊടി ഇട്ടപ്പോഴേക്കും നമ്മുടെ വിനാഗിരി കൂടെ കൂട്ടി ഒഴിച്ച് പൊക്കിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ നമ്മുടെ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടിപൊളിയായിട്ട് വീഡിയോ വരുന്നവരെ